ലാസ്റ്റ് ചെയ്തത് തൂലിക എന്ന് പറഞ്ഞ സിനിമയാണ്. ശ്രീ റോയി മണപ്പള്ളി സംവിധാനം ചെയ്തതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ മുമ്പൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഷോർട്ട് ഫിലിം ആയിരുന്നു, എൻ്റെ മാഷ എന്ന് പറഞ്ഞിട്ടൊരു. അതിൽ നല്ല ക്യാരക്ടറായിരുന്നു. ഈ തൂലിക എന്ന് പറഞ്ഞ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ സിനിമയിൽ ഊർമിള ഉണ്ണിയായിട്ട് തന്നെ അഭിനയിക്കുന്നത്. ശരി, ആദ്യമായിട്ടായിരിക്കും ചേച്ചി അങ്ങനെ അഭിനയിക്കുന്നത്. അങ്ങനെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അതാണ് ഇപ്പോൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമ. വായനക്കാരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മാസ്മരിക രചനകളുമായി ശാലിനി ഇനിയും ഏറെ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.